ഹായ്, ഞങ്ങൾ ടീം നാസിഫ് ഷോർട്ട് സ്റ്റോറീസ്. അപ്പോൾ പറക്കാട് റിസോർട്ടിലാണ്. എങ്ങനെയുണ്ടായിരുന്നതാ? നല്ല ആംബിയൻസ് ആയിരുന്നു. റൂമിൻ്റെ വ്യൂ ആണെന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പിന്നെ എസ്പെഷ്യലി സർവീസ് അടിപൊളിയായിരുന്നു. വിളിക്കുമ്പോൾ തന്നെ സാധനങ്ങളൊക്കെ പെട്ടെന്നൊക്കെ എത്തുമായിരുന്നു. പിന്നെ ഫുഡ് നൈസായിരുന്നു. ക്ലൈമറ്റും അടിപൊളിയായിരുന്നു. ഞങ്ങൾ ആക്ച്വലി പേടിച്ചാൽ വന്ന മഴ ഉണ്ടാവില്ല എന്നൊക്കെ. പക്ഷേ അടിപൊളി ക്ലൈമറ്റാണ്. നാട്ടിൽ മഴയുണ്ടെങ്കിലും ഇവിടെ എത്തുമ്പോൾ നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് ഒരു റിഫ്രഷ്മെൻ്റ് ആയിരുന്നു ഭയങ്കര നല്ല രീതിയിൽ. ട്രക്കിംഗ് കുഴപ്പമില്ലായിരുന്നു. അതെ, റെസ്പോൺസ് സ്വിമ്മിംഗ് പൂൾ. റെസ്പോൺസ് ഒക്കെ രസമുണ്ടായിരുന്നു. സോ താങ്ക് യു സോ മച്ച്.